ലൈഫ് പദ്ധതിയെ താറടിച്ചു കാണിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് മന്ത്രി എ സി മൊയ്തീൻ. ലൈഫ് മിഷനോ സംസ്ഥാന സർക്കാരോ വിദേശ സഹായം തേടിയിട്ടില്ല. സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തിയ മാറാലകൾ ഹൈക്കോടതി കീറിയെറിഞ്ഞെന്നും മന്ത്രി. അതേസമയം അനിലക്കരെ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിൽ സംസാരിക്കുമ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. 4.5 കോടിയുടെ കമ്മീഷനാണ് പദ്ധതിയിൽ നടന്നതെന്ന് അനിലക്കരെ ആരോപിച്ചു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിന് പിന്നാലെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. യാതൊരു വിദേശ സംഭാവനയും സ്വീകരിച്ചിട്ടില്ല. ആരെങ്കിലും അനുമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ നടത്തുന്ന അന്വേഷണത്തിൽ തെളിയിക്കപ്പെടും എന്ന് ഉറപ്പാണ്. 4 വരെ പ്രമേയാവതാരങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളെ മാറാലകൾ കീറിയെഴുപ്പെടുകയാണ് സാർ. ഒരു കാര്യം കൂടി പറയട്ടെ, സർക്കാർ നയം അർപ്പണബോധത്തോടെയും കാര്യക്ഷമതയോടെയും നടപ്പിലാക്കിയ ഉദ്യോഗസ്ഥന്മാരെയെല്ലാം അഴിമതിക്കാരായി ചിത്രീകരിക്കുന്നത് ഇങ്ങനെ കെട്ടിടം പണിയാൻ ഇങ്ങനെ 2 ഭരണാനുമതി, ഒന്ന് എഗ്രിമെന്റായും ഒന്ന് ഭരണാനുമതിയായും കൊടുക്കുന്നത് ഏത് കാലത്താണ്, ഏത് നാട്ടിലാണ്, ആരെയാണ് പ്രതിക്ഷേപം ശ്രമിക്കുന്നത്? സർ, മന്ത്രിക്ക് അറിയില്ലാത്തതാണ്. അന്ന് ഞാൻ എടുത്തു പറയും, അന്ന് ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനം വടക്കാൻ ചെയ്തില്ലല്ല. അങ്ങനെയാണെങ്കിൽ MOU അത് രേഖപ്പെടുത്തേണ്ടതായിരുന്നു.